പഠനം മുടക്കി സമരം ചെയ്യുന്ന സ്വാശ്രയ കോളേജുകൾക്കെതിരെ പഠനം നടത്തിക്കൊണ്ടായിരുന്നു വിദ്യാർത്ഥികളുടെ സമരം. പി.കെ. കൃഷ്ണദാസിനെതിരെ പരാതി നൽകിയ ഷബീർ പഠിക്കുന്ന കോളേജിന് മുന്നിലേക്ക് മാർച്ച് ചെയ്ത വിദ്യാർത്ഥികൾ പ്രതീകാത്മകമായി ക്ലാസ് എടുത്തു. Landing gears are very essential components of an aircraft. There are different types of landing gears. വിദ്യാർത്ഥികൾ സമരം ചെയ്യുമ്പോൾ ആക്ഷേപിച്ചിരുന്ന സ്വാശ്രയ മാനേജ്മെന്റുകൾ ഒരു സ്വാശ്രയ മുതലാളി ജയിലിൽ കഴിയുന്നതിന്റെ പേരിൽ സമരം ചെയ്യുന്നത് അപഹാസ്യമാണെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം നിതിൻ കണിശ്ശേരി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയമില്ലാതായാൽ, വിദ്യാർത്ഥികളുടെ സംഘടിത പ്രസ്ഥാനങ്ങളില്ലാതായാൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ രൂപപ്പെടുക അച്ചടക്കമല്ല എന്നും ഇടിമുറികളാണ് എന്നും കേരളത്തിന്റെ സമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. സമരം സൂചന മാത്രമാണെന്നും നാളെ മുതൽ ക്ലാസ് മുറികളിൽ തന്നെ ക്ലാസ് എടുക്കുമെന്നും എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് ജയദേവൻ പറഞ്ഞു. സംസ്ഥാനത്ത് വിവിധ സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്ക് ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ മാർച്ച് നടത്തി. ചിലയിടങ്ങളിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. മീഡിയ 1 പാലക്കാട്.